ഇതുപോലെ നല്ല കാണാൻ ഭംഗിയുള്ളത് നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കിയാലോ. 1/2 കിലോ മുഴുത്ത ചെമ്മീനാണ് അച്ചാറുണ്ടാക്കാനായിട്ട് എടുത്താക്കണത്. അത് തോടൊക്കെ പൊളിച്ച് വന്നപ്പോൾ ഒരു 1/4 കിലോ ഇട്ടുണ്ട്. നന്നായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ഒന്ന് വെള്ളം പറ്റിക്കാനായിട്ട് ഒന്ന് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. വെള്ളം പറ്റി കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ്. ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. വലിയ ചെമ്മീനായതുകൊണ്ട് ഇത്തിരി കൂടുതൽ സമയം ഒന്ന് മുരിഞ്ഞ് ഇട്ടണം. ഉള്ളൊക്കെ ഒന്ന് മുരിയണ്ടേ. തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാവരും ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ചെമ്മീൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ആ ചെമ്മീൻ വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇത് അച്ചാർ റെഡിയാക്കണത്. ആദ്യം ഉലുവ ഇട്ട് കൊടുക്കണത്. ഉലുവ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടി കഴിയുമ്പോൾ ഈ മിക്സിയിൽ അടിച്ചു വെച്ചാക്കണ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞപ്പൊടി, മുളക് പൊടിയാണ്. മുളക് പൊടി നല്ല കളർ, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ നല്ല കളറൊക്കെ കിട്ടും. തീ കുറച്ച് വെക്കണം. പൊടികളിടുമ്പോൾ അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചെമ്മീൻ അതിലോട്ട് വറുത്ത് വെച്ചാക്കണം ചെമ്മീൻ അതിലോട്ട് ഇട്ട് ഇളക്കി കൂട്ടി എടുക്കുക. പിന്നെ ചൊറുക്ക കുറച്ച് ഒഴിച്ചെടുക്കുക ചീത്തയാകാതിരിക്കാനായിട്ട്. കുറച്ച് ഒരു പുളിരസവും കിട്ടാൻ വേണ്ടി കുറച്ച് ചൊറുക്ക ഒഴിച്ചു കൊടുക്കുക. തേങ്ങവെള്ളത്തിൻ്റെ ചൊറുക്കയാണ് ഒഴിച്ചു കൊടുക്കണത്. ചൊറുക്ക ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഇടണം. നമ്മൾ ചെമ്മീനത്തിനുള്ള ഉപ്പാണല്ലോ ഇട്ടാക്കണത്. ഏതായാലും കുറച്ച് ഉപ്പ് ഇടേണ്ട വരും. ചൊറുക്ക് ഇത്തിരി മുമ്പായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത്തിരി വെള്ളം പോലെ ഇരുന്നാലും ഒരു ദിവസം ഇരുന്ന് കഴിയുമ്പോൾ അച്ചാർ നന്നായിട്ട് ഈ ചൊറുക്ക ചെമ്മീൻ അങ്ങനെ വലിച്ചെടുത്ത് നല്ല കുറുകി കിട്ടും. ഇങ്ങനെ കിട്ടും. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാർ കിട്ടും.